രാജ്യമെമ്പാടും ഇലക്ട്രിക് വിപ്ലവത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പരിണിത ഫലങ്ങൾ ഇപ്പോൾ ഡൽഹി, ബാംഗ്ലൂർ എന്നീ സ്ഥലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പെട്രോൾ വാഹനങ്ങൾ ഉപേക്ഷിച്ച് ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറാൻ ഡൽഹിയിൽ സ്വിച്ച് ഡൽഹി എന്നു പേരുള്ള പ്രചാരണം നേരത്തെ തുടങ്ങിയിരുന്നു. ഇതിന്റെ ഭാഗമായി പഴയ സാധാരണ ബൈക്ക് ഡീരജിസ്റ്റർ ചെയ്ത് പുതിയ ഇലക്ട്രിക് ബൈക്ക് വാങ്ങുന്നവർക്ക് 5000 രൂപയുടെ അധിക ആനുകൂല്യം സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഇനി ബാംഗ്ലൂരിലാണെങ്കിൽ ഇലക്ട്രിക് വാഹന ചാർജിങ്ങിന് സ്വാപി നെറ്റ്വർക്ക് തുടങ്ങുന്നുണ്ട്. ചാർജിംഗ് സമയത്തെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് വിരാമമിടുന്ന നടപടിയാണ് ഇത്. 110 സ്വാപ്പിംഗ് സ്റ്റേഷനുകളാണ് ആദ്യഘട്ടത്തിൽ തുറക്കുന്നത്. സൺ മൊബിലിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ബാംഗ്ലൂരിലെ ആദ്യ ബാറ്ററി സ്വാപ്പിംഗ് സ്റ്റേഷൻ ഡിസംബറിൽ ആരംഭിച്ചു. വാഹനത്തിലെ ബാറ്ററി മാറ്റി പകരം പൂർണ്ണമായും ചാർജുള്ള ബാറ്ററി 2 മിനിറ്റിനകം ഘടിപ്പിക്കുന്നതാണ് ബാറ്ററി സ്വാപ്പിംഗ്. മറ്റു വാഹനങ്ങൾ പെട്രോൾ പമ്പിൽ കയറുന്നതുപോലെ ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്കും കാത്തിരിപ്പില്ലാതെ യാത്ര തുടരാം. ഇങ്ങനെ പടിപടിയായി പെട്രോൾ വാഹനങ്ങൾക്കൊപ്പം എത്താൻ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന കമ്പനികളുടെ വിജയം തന്നെയാണ്. അങ്ങനെ വിപണിയിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു നീണ്ട നിര അവതരിപ്പിച്ച് വിജയകിരീടം ചൂടിയ ഹീറോ ഇലക്ട്രിക് എന്ന കമ്പനിയുടെ ഫ്ലാഷ് എലക്സിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ ദ മോട്ടോർ വേൾഡിൽ. ആ വിശേഷങ്ങൾക്ക് കടക്കും മുമ്പ് നിങ്ങൾ ഇതുവരെ ദ മോട്ടോർ വേൾഡിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ നോട്ടിഫിക്കേഷൻ അമർത്തി പുതുപുതൻ വാഹന വിശേഷങ്ങൾ ഏറ്റവും ആദ്യം തന്നെ അറിയുക. ഹരിയാനയിലെ ഗുരുഗ്രാം ആസ്ഥാനമാക്കിയ ഹീറോ ഇലക്ട്രിക്കിന്റെ കംഫർട്ട് സ്പീഡ് ഇലക്ട്രിക് സ്കൂട്ടറാണ് ഫ്ലാഷ് എലക്സ്. ഹീറോ ഇലക്ട്രിക്കിന്റെ തന്നെ ഇലക്ട്രിക് സ്കൂട്ടറുകളായ ഒപ്റ്റിമ HX, ഒപ്റ്റിമ LX എന്നീ സ്കൂട്ടറുകളുടെ വിശേഷങ്ങൾ ഇതിനോടകം തന്നെ നിങ്ങൾ കണ്ടുകാണുമെന്ന് കരുതുന്നു. ഇതിൽ ഒപ്റ്റിമ LXന്റെ കൂടെ പിറന്ന ആൾ എന്ന് വേണമെങ്കിൽ നമുക്ക് ഫ്ലാഷ് LXനെ വിശേഷിപ്പിക്കാവുന്നതാണ്. വിലയിൽ മാത്രമാണ് ഇവ തമ്മിൽ വ്യത്യാസം. മറ്റു ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ വ്യത്യാസങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും. റെഡ്, സിൽവർ, വൈറ്റ് എന്നിങ്ങനെ 3 നിറങ്ങളിലെത്തിയ വാഹനത്തിന് ലെഡ് ആസിഡ്, ലിഥിയം അയൺ എന്നിങ്ങനെ 2 ബാറ്ററി ഓപ്ഷനാണ് ഉള്ളത്. ബാറ്ററി വ്യത്യസ്തം ആയതുകൊണ്ട് വാഹനത്തിന്റെ റേഞ്ചും വ്യത്യസ്തം തന്നെ. ഏത് റേഞ്ചിൽ വാഹനം വേണമെന്നുള്ളത് ഉപഭോക്താക്കൾക്ക് അവരുടെ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാവുന്നതാണ്. വാഹനത്തിന്റെ രജിസ്ട്രേഷനും ഓടിക്കുന്ന ആൾക്ക് ലൈസൻസും ഈ വാഹനത്തിന് ആവശ്യമില്ല. 25 കിലോമീറ്റർ പെർ അവർ ആണ് വാഹനത്തിന്റെ മാക്സിമം സ്പീഡ്. ലെഡ് ആസിഡ് ബാറ്ററി ഓപ്ഷനിൽ 250 വാട്ടിൽ താഴെയുള്ള BLDC ഹബ് മോട്ടോറാണ് വാഹനത്തിന്റെ ഹൃദയം. ഇതിൽ തന്നെ 48 വോൾട്ട് 20 AC ലെഡ് ആസിഡ് ബാറ്ററിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ബാറ്ററി ഫുൾ ചാർജ് ആകാൻ 8 മുതൽ 10 മണിക്കൂർ വരെയാണ് ആവശ്യമായി വരുന്നത്. ഫുൾ ചാർജിൽ 50 കിലോമീറ്റർ വരെ റേഞ്ച് തരുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. 3 വർഷം വാറന്റിയിലാണ് സ്കൂട്ടർ എത്തുന്നത്. എന്നാൽ ലെഡ് ആസിഡ് ബാറ്ററി എത്തുന്നത് 1 വർഷം വാറന്റിയിലും. ഇനി ലിഥിയം അയൺ ബാറ്ററി ഓപ്ഷനിൽ എത്തുന്ന വാഹനത്തിന്റെ ഹൃദയം 250 വാട്ട് BLDC ഹബ് മോട്ടറാണ്. 51.2 വോൾട്ട് 30 AC ലിഥിയം അയൺ ബാറ്ററിയാണ് യൂസ് ചെയ്യുന്നത്. ഫുൾ ചാർജ് ആകാൻ 4 മുതൽ 5 മണിക്കൂർ വരെയാണ് ആവശ്യമായി വരുന്നത്. ഫുൾ ചാർജിൽ മാക്സിമം 85 കിലോമീറ്റർ റേഞ്ച് തരുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇവിടെ സ്കൂട്ടറിനും ബാറ്ററിക്കും 3 വർഷം വാറന്റിയാണ് ഉള്ളത്. ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ, 12-ഇഞ്ച് അലോയ് വീലുകൾ, LED ഹെഡ്ലാമ്പ്, ടെലിസ്കോപ്പിക് സസ്പെൻഷൻ, ഫോൺ ചാർജ് ചെയ്യാൻ USB പോർട്ട് എന്നിവയാണ് വാഹനത്തിന്റെ പ്രധാന ഫീച്ചേഴ്സ്. വില വിവരങ്ങൾ നോക്കുകയാണെങ്കിൽ ഫ്ലാഷ് LX ലെഡ് ആസിഡ് ബാറ്ററി ഓപ്ഷന് 46,640 രൂപയും ലിഥിയം അയൺ ബാറ്ററി ഓപ്ഷന് 56,940 രൂപയുമാണ് എക്സ്ഷോറൂം വില. ഫ്ലാഷ് LXന്റെ വില വെച്ച് നോക്കുകയാണെങ്കിൽ ഒപ്റ്റിമ LXനാണ് വില കൂടുതൽ. ഒപ്റ്റിമ LX ലെഡ് ആസിഡ് ബാറ്ററി സ്കൂട്ടറിന് 51,440 രൂപയും ലിഥിയം അയൺ ബാറ്ററി സ്കൂട്ടറിന് 67,440 രൂപയുമാണ് വില. ഫീച്ചേഴ്സ് എല്ലാം ഒരുപോലെയാണെങ്കിൽ പിന്നെന്താണ് ഇത്ര വില വ്യത്യാസം എന്ന് നമുക്ക് തോന്നാം. നമ്മുടെ സാധാരണ പെട്രോൾ സ്കൂട്ടറിനോട് ചേർന്ന് നിൽക്കുന്ന ഡിസൈൻ ഒപ്റ്റിമ LXനാണ്. ഫ്ലാഷ് LXന്റെ ഡിസൈൻ കുറച്ച് വ്യത്യസ്തമാണ്. വിലയാണ് നിങ്ങൾ കണക്കിലെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെങ്കിലും ഫ്ലാഷ് LX നിങ്ങൾക്ക് അനുയോജ്യമായ വാഹനം തന്നെയാണ്. ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾക്കായി പ്രത്യേക ചാർജിംഗ് സ്റ്റേഷനുകൾക്ക് പകരം രാജ്യത്തെ എല്ലാ പെട്രോൾ പമ്പുകളിലും ഇലക്ട്രിക് വാഹന ചാർജിംഗ് കിയോസ്ക് സ്ഥാപിക്കാൻ ഗതാഗത മന്ത്രാലയം ആലോചിക്കുന്നുണ്ട്. രാജ്യത്തെ ഇലക്ട്രിക് മൊബിലിറ്റിയും വൈദ്യുത ഉപകരണങ്ങളുടെ ഉപയോഗം വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിടുന്ന ഗോ ഇലക്ട്രിക് ക്യാമ്പയിൻ കേന്ദ്ര ഗതാഗത മന്ത്രാലയത്തിന് കീഴിൽ തുടങ്ങിയിരുന്നു. സർക്കാർ മന്ത്രാലയങ്ങളിലെയും വകുപ്പിലെയും എല്ലാ ഉദ്യോഗസ്ഥർക്കും ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗം നിർബന്ധമാക്കണമെന്നുള്ള കാര്യം ഈ ക്യാമ്പയിനിൽ ചർച്ചാവിഷയമായി. ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗത്തിലൂടെ രാജ്യത്ത് കോടിക്കണക്കിന് രൂപയുടെ ലാഭം കൈവരിക്കാൻ സാധിക്കുമെന്ന് കേന്ദ്ര ഗതാഗത മന്ത്രാലയം ഈ ക്യാമ്പയിനിൽ വ്യക്തമാക്കി. ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗത്തിന് പുറമെ വീടുകളിൽ ഇലക്ട്രിക് പാചക ഉപകരണങ്ങൾ ഉപയോഗിക്കണമെന്നുള്ള ആശയം ഗതാഗത മന്ത്രാലയം മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ സർവ്വതും ഇലക്ട്രിക്മയം ആക്കാനുള്ള സർക്കാരിന്റെ പദ്ധതിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇന്നത്തെ വിശേഷം ഇവിടെ നിർത്തുന്നു. പുതിയ വാഹന വിശേഷവുമായി ഞങ്ങളെത്താം. തൽക്കാലം വിടാം. നന്ദി. നമസ്കാരം.